ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ 4-ാമത്തെ അധ്യായം കണ്ടു കഴിഞ്ഞു. വൃന്ദാവനത്തിലെ ഭഗവാന്റെ ഭാവം എന്താണ്? രൂപമാധുരി, വേണുമാധുരി, പ്രേമമാധുരി, ലീലമാധുരി ആണ് അല്ലെ. ചാതകപക്ഷി മഴവെള്ളം മാത്രമേ കുടിക്കുള്ളൂ, അതുപോലെയാണ് ഗോപികമാര്. കൃഷ്ണന്റെ സുന്ദര രൂപം അത് മാത്രമേ അവര് കാണുള്ളൂ. ഭഗവാന് അനന്ത രൂപങ്ങൾ ഉണ്ടെങ്കിലും അവര് ഗോവിന്ദൻ, മുരളീധരൻ എന്ന രൂപത്തില്, ആ ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഇനി അധ്യായം 5, ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ശ്രീല രൂപ ഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം എന്താണെങ്കിൽ, ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം ഉള്ളിടത്തോളം കാലം ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധിക്കില്ല. ഭൗതിക ആസക്തികൾ ഉണ്ടാവുക, അതല്ലെങ്കിൽ മുക്തിക്ക് താല്പര്യം ഉണ്ടാവുക, അങ്ങനെയുള്ളവർക്ക് ഈ ഭക്തിയുത സേവനം എന്നുള്ള മേഖലയിൽ കാലുകുത്താൻ സാധിക്കില്ല, അതിലേക്ക് വരാൻ സാധിക്കില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭക്തി സേവനം സർവാതിശായിയാണ്, അഹൈതുകമാണ്, എങ്കിൽ ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല, യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിത ധർമ്മവും കൂടിയാണ് അത്. ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. അതിന് ഒരു നിയന്ത്രണങ്ങളോ ഒരു റെസ്ട്രിക്ഷൻസോ ഒന്നും ഇല്ല എന്നാണ് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് അല്ലെ, ഈ ലോകത്തെ എവിടെയുള്ള മനുഷ്യർക്കും കൃഷ്ണ പ്രേമത്തിലേക്ക് വരാം, കൃഷ്ണനായിക്കൊണ്ട് ഭക്തിയുത സേവനം ചെയ്യാം എന്നുള്ള പദ്ധതി ഉണ്ടാക്കിയത്. ഭക്തിയുടെയോ മുക്തിയുടെയോ മേഖലയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പ്യുവർ ഡിവോഷണൽ സർവീസ് നമുക്ക് ലഭിക്കില്ല എന്നാണ്. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അത് അതീന്ദ്രിയമാണ്. അതിന്
മെറ്റീരിയൽ ഭൗതിക യോഗ്യതകളോ അല്ലെങ്കിൽ വർഗം, വർണ്ണം, സമൂഹം ഇതൊന്നും അതിനെ ബാധിക്കുന്നില്ല. അത് ഭക്തിയുത സേവനം എന്നുള്ളത് അതീന്ദ്രിയമാണ്, അഹൈതുകമാണ്. പിന്നെ അത് ഭക്തിയുത സേവനം ചെയ്യുന്ന വേളയില് ഫല ആസക്തി പാടില്ല. പ്രതീക്ഷകള് അങ്ങനെ ഒന്നും ആഗ്രഹിച്ചു കൊണ്ടാവരുത്. പിന്നെ അതിന് ഭൗതിക പരിതസ്ഥിതികള് യാതൊന്നും ഈ ഭക്തിയുത സേവനത്തെ ബാധിക്കുന്നില്ല. പ്യുവർ ഡിവോഷണൽ സർവീസ്, PDS എന്ന് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അതാണ് പ്യുവർ ഡിവോഷണൽ സർവീസ് എന്നായിരിക്കും. തികച്ചും സ്വയം പര്യാപ്തവും സ്വതന്ത്രവുമാണ് അത്. ഭക്തി ശുദ്ധവും 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രവുമാണ്. അധ്യായം 5 രണ്ടാമത്തെ പാരഗ്രാഫ് ആരെങ്കിലും വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. രണ്ടാമത്തെ പാരഗ്രാഫ് പേജ് നമ്പർ 64 മാതാജി. 63. 63. മധ്യകാല ഭഗവാൻ ചൈതന്യന്റെ സുഹൃത്തും സഹവാസിയുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ചു. നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നും അവർ വാദിച്ചു. ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ ഈ അവകാശവാദത്തെ തകർത്തു കളയുന്നതുവരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമ അധികാരം ചെലുത്തി വന്നിരുന്നു. കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷേ ഒടുവിൽ ജയിച്ചു. ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടു. അതിനും പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആരു തന്നെ ആയാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറയുടെ ഈ പ്രസ്ഥാനത്തിനു വേണ്ടിയുള്ള സമരം ആത്യന്തിക വിജയം നേടി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ അന്ന് നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം ഈ ബ്രാഹ്മണ ഒരു വിഭാഗം ബ്രാഹ്മണര് നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാര് ഞങ്ങളാണ് എന്ന് അവകാശപ്പെട്ട് ഞങ്ങളാണ് ഗോസ്വാമിമാര് എന്ന് പറയപ്പെടാൻ അവകാശികള് എന്ന് വാദിച്ചു. അങ്ങനെ ഈ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ആചാര്യൻ ഈ അവകാശത്തിനെ ഒക്കെ തകർത്ത് കളയാണ് ഉണ്ടായത്. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അവരുമായിട്ട് കഠിനമായ സമരം തന്നെ ഉണ്ടായി. അങ്ങനെ ഒടുവില് ജയിച്ചു. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിൻ്റെത് മാത്രമല്ല, അവരുടെ കുത്തകയൊന്നുമായിട്ട് എടുക്കേണ്ടതില്ല എന്ന് സ്ഥാപിച്ചു. അപ്പോൾ ഒരു ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നയാള് വർണ്ണമോ ജാതിയോ സമൂഹമോ ഒന്നും കണക്കാക്കേണ്ടതില്ല. അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാൻ തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള ആ സമരത്തില് വിജയം കണ്ടെത്തിയത് എന്നാണ്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ? വായിക്കൂ. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെയോ അഥവാ പ്രപഞ്ചത്തിന്റെയോ ഏതു മൂലയിലുള്ളവർക്കും ഗൗഡീയ വൈഷ്ണവനാകാം എന്ന നില വന്നത്. യഥാർത്ഥ വൈഷ്ണവന്റെ സ്ഥാനം അതീന്ദ്രിയമാണ്. അതുകൊണ്ട് തന്നെ ഭൗതിക ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സാത്വിക ഗുണം അയാൾ നേടിക്കഴിയുകയും ചെയ്യും. പടിഞ്ഞാറൻ നാടുകളിൽ ഞങ്ങളുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനശില ഞങ്ങളുടെ ആത്മീയ ആചാര്യനായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ ഈ കാഴ്ചപ്പാടാണ്.
അദ്ദേഹത്തിന്റെ നിയോഗത്തെ അടിസ്ഥാനമാക്കി പാശ്ചാത്യ നാടുകളിലെ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ആളുകളെയും ഞങ്ങൾ പ്രസ്ഥാനത്തിൽ ചേർക്കുന്നുണ്ട്. ബ്രാഹ്മണരെന്ന് വിളിക്കപ്പെടുന്നവർ അവകാശപ്പെടുന്നത് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കാത്തവർക്ക് പൂണൂൽ ധരിക്കാനോ ഒന്നാം കിട വൈഷ്ണവൻ ആകാനോ പാടില്ല എന്നാണ്. എന്നാൽ ഞങ്ങൾ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. കാരണം ശ്രീല രൂപഗോസ്വാമിയുടെയോ മതഗ്രന്ഥങ്ങളുടെയോ പിന്തുണ ഇതിനില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിലുള്ളവർക്കും ഗൗഡിയ വൈഷ്ണവനാകാം എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ആ ഒരു രീതി ഉണ്ടാക്കിയത്. അപ്പോൾ അടിസ്ഥാനശില ഉണ്ടാക്കിയത് ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദര്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് അല്ലെ. ദീർഘവീക്ഷണ ഉള്ള ഒരു ആചാര്യൻ, മഹാത്മാവായിരുന്നു അദ്ദേഹം. ബ്രാഹ്മണർ എന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കണം എന്നില്ല, അല്ലാത്തവരും വൈഷ്ണവനാവും അല്ലെ. അവര് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവര് വൈഷ്ണവനാണ്. ഒന്നാം കിട ബ്രാഹ്മണനേക്കാളും മികച്ച ആള് തന്നെയാണ് എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അവകാശപ്പെട്ടു. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെയോ അഥവാ പ്രപഞ്ചത്തിന്റെയോ മാതാജി അതല്ല, 64-ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ്. ഭക്തിയുത സേവനം. ഓക്കെ. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുമുണ്ട്. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായും ഉദ്ധരിക്കുന്നത്. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ, അതായത് ഡിസംബർ ജനുവരി പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്തും ഇക്കാര്യം പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായി വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഹരേ കൃഷ്ണ. ഇപ്പോ ഭക്തിയുത സേവനം, അതുപോലെ കൃഷ്ണാവബോധം, കൃഷ്ണപ്രേമം നേടുക എന്നുള്ളതൊക്കെ ഓരോ ആളുകളുടെയും ഓരോ വ്യക്തിയുടെയും ജന്മാവകാശമാണ് എന്ന് ശ്രീല രൂപഗോസ്വാമി എടുത്തു പറയാണ്. എല്ലാ മതഗ്രന്ഥങ്ങളിലും ഇതിന് തെളിവും ഉണ്ട്. പത്മപുരാണത്തില് വസിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഭാഗം പറയുന്നുണ്ട്. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തില് ഡിസംബർ ജനുവരിയില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെയാണ് ഭക്തി സേവനം നടത്താൻ ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. സ്കന്ദപുരാണത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്. ശൂദ്രരിലും താഴെയുള്ള അവര് അധകൃത വർഗക്കാരെ ഭക്തിയുത സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിക്കും അവര് വൈഷ്ണവനായി കാണുമ്പോൾ അവര് ശുദ്ധമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് തിലകം, കണ്ഠിമാല, അതുപോലെ കയ്യില് ജപമാല ഒക്കെ ആയിട്ട് കാണുന്ന വേളയില് അവരെ കണ്ടാല് ഈ എന്താണ് വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നും. അത്രയ്ക്കും അവർക്ക് ആ ചൈതന്യം ഉണ്ടായിരുന്നു. ബ്രാഹ്മണനെ വെല്ലുന്ന സൗന്ദര്യം അവർക്ക് ഉണ്ടായിരുന്നു. അന്ന് വൈഷ്ണവനും ബ്രാഹ്മണനും തമ്മിൽ ഒരു ഡിബേറ്റ് നടത്തുകയാണ്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ബ്രാഹ്മണരെ ഒരുപാട് പുകഴ്ത്തി പറയാണ്. കുറെ പുകഴ്ത്തി. ബ്രാഹ്മണര് അതാണ്, ബ്രാഹ്മണര് സമൂഹത്തിനൊരു മുതൽക്കൂട്ടാണ്, അവര് വേണം മറ്റുള്ളവർക്കൊക്കെ ആത്മീയത പകർന്നു കൊടുക്കുന്നവരാണ് എന്നൊക്കെ കുറെ പുകഴ്ത്തി. അപ്പൊ അവർക്ക് സന്തോഷായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയാണ്, ഈ ബ്രാഹ്മണരെക്കാളും ഉന്നത തലത്തിലുള്ളവരാണ് ഗൗഡീയ വൈഷ്ണവര് എന്ന്. അവര് അതിലും ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ഈ ബ്രാഹ്മണനേക്കാളും ഉയരത്തിലുള്ളവരാണ്. കാരണം എന്താണ്? അവര്
കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവര് ബ്രാഹ്മണനേക്കാളും ഉന്നതരാണ് എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞു. ഹരേ കൃഷ്ണ. 65-ലെ 2ാമത്തെ പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ആ. ഇങ്ങനെ വൈഷ്ണവൻ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥവും ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനാകും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ചെയ്യണ്ടേ? വൈഷ്ണവൻ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. ഏത് കുലത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ പെട്ടവരായാലും വൈഷ്ണവനായി എന്ന് പറഞ്ഞാല് ബ്രാഹ്മണനായി, ബ്രാഹ്മണനേക്കാൾ ഉയർന്ന തലം തന്നെയായി അല്ലെ അവരുടെ. അപ്പോ ഹരിഭക്തി വിലാസവും അങ്ങനെയാണ് പറയുന്നത്. രസം ചേർന്ന വെള്ളോട് സ്വർണമാകുമത്രേ. അതുപോലെയാണെന്ന്. ഏത് അധകൃത വർഗക്കാരനായാലും വൈഷ്ണവ രീതി സ്വീകരിക്കുകയാണെങ്കിൽ ബ്രാഹ്മണനായി മാറും എന്നുള്ളതാണ്. അപ്പൊ ഒരു പ്രാമാണിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ വരുമ്പോ ഏതൊരാൾക്കും ഒരു വൈഷ്ണവ വിശ്വാസിയാവാൻ സാധിക്കും. അങ്ങനെ മാറ്റാനും ഒരു ഗുരുവിന് സാധിക്കും. അങ്ങനെ ഉത്തമ ബ്രാഹ്മണനാവാൻ ഏതൊരു വ്യക്തിക്കും സാധ്യമാണ് എന്നാണ്. അടുത്ത പാരഗ്രാഫ് വായിക്കോ. ആ 65-ലെ 3ാമത്തെ പാരഗ്രാഫ്. അതെ. ഇപ്രകാരം വൈഷ്ണവനായി തീരുന്നതോടെ അയാളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നു എന്ന് ധരിക്കരുതെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നുണ്ട്. തുടർന്നും വൈഷ്ണവ ചിട്ട അനുസരിച്ച് ജീവിക്കുക എന്നത് സർവപ്രധാനമാണ്. ആത്മീയ ആചാര്യനെ സ്വീകരിച്ച് ഉപനയനം കഴിഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ ചിട്ടയും ക്രമവും ചട്ടങ്ങളും കണിശമായി തന്നെ പാലിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അയാൾ പതിതനായിത്തീരും. താൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ആ ഘടകത്തിന്റെ മാറ്റമില്ലാത്ത ധർമ്മമാണ് പൂർണ്ണത്തെ കൃഷ്ണനെ സേവിക്കുക എന്നതെന്നും അയാൾ എപ്പോഴും ഓർക്കണം. കൃഷ്ണനെ സേവിക്കാതിരിക്കുന്നതും പതനത്തിന് കാരണമാകും. മറ്റു തരത്തിൽ പറഞ്ഞാൽ വൈഷ്ണവ രീതി സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഉത്തമ ബ്രാഹ്മണന്റെ നിലയിലേക്ക് ഉയരുന്നില്ല. വളരെ കർശനമായി തന്നെ അതിന്റെ തത്വങ്ങളെ അംഗീകരിച്ച് സ്വധർമ്മം മുറ തെറ്റാതെ അനുഷ്ഠിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ. അപ്പൊ വൈഷ്ണവനായി ഭക്തിയുത സേവനമൊക്കെ ചെയ്ത് ആചാര്യന്റെ ഒക്കെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് വൈഷ്ണവ വിശ്വാസിയായി എന്ന് വെച്ചിട്ട് ഉത്തരവാദിത്തങ്ങൾ തീരുന്നില്ല. അപ്പോ തുടർന്നും ചിട്ടയനുസരിച്ച് അല്ലെ തപശ്ചര്യയോടെ ജീവിക്കണം. അങ്ങനെ ആത്മീയ ആചാര്യനെ സ്വീകരിച്ചിട്ട് ഉപനയനം കഴിയുക. അതായത് നമ്മൾ ഹരിനാമ ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാല് ഭക്തിയുത സേവനത്തിന്റെ ചിട്ടയും ക്രമവും ചട്ടങ്ങളും ഒക്കെ കണിശമായിട്ട് പാലിക്കണം. അത് നമ്മൾ പ്രോമിസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഗുരുവിനോട്. അപ്പൊ നമ്മളത് കണിശമായിട്ട് എല്ലാം കൃത്യമായി പാലിക്കണം. അല്ലെങ്കിൽ നമുക്ക് അധോഗതിയാവും, നമ്മൾ വീണുപോവും. ഭക്തിയില് നമ്മൾക്ക് ഉയരാൻ സാധിക്കില്ല എന്നാണ്. ഇപ്പൊ കൃഷ്ണന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അത് മാറ്റമില്ലാത്ത ധർമ്മമാണ്. കൃഷ്ണനെ സേവിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ കർത്തവ്യം എന്നുള്ളത് എപ്പോഴും ഓർക്കണം. കൃഷ്ണനെ സേവിക്കാതിരിക്കുന്നതും ഒരു പതനത്തിനുള്ള ഒരു കാരണമാണ്. വീണുപോവും. ഭക്തിയിൽ പിന്നെ ഉയരാൻ നമുക്ക് സാധിക്കില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ വൈഷ്ണവ രീതി സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു ബ്രാഹ്മണന്റെ നിലയിലേക്ക് ഉയരില്ല. വളരെ കർശനമായിട്ട് അതിന്റെ തത്വങ്ങളെ അംഗീകരിച്ച് സ്വധർമ്മം മുറ തെറ്റാതെ അനുഷ്ഠിക്കുക തന്നെ വേണം. നമ്മുടെ ആത്മീയ ആചാര്യൻ ശ്രീല പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്. പിന്നെ ജപം ചെയ്യുക, കുറഞ്ഞത് 16 മാല ജപിക്കുക അല്ലെ. അതെല്ലാവരും മറന്നുപോകും. 16 മാല എന്ന് പറയും. ഏറ്റവും കുറഞ്ഞത് 16 മാല, കൂടിയത് എത്ര വേണമെങ്കിൽ നമുക്ക് ജപിക്കാം അല്ലെ, സാധ്യമാവണം അത്രയ്ക്ക്. കുറഞ്ഞത് അത്രയെങ്കിലും ജപിക്കണം. പിന്നെ ABCD ഫോർമുല ഉണ്ട്. അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ബുക്സ്
ചാൻഡിങ്, ഡയറ്റ് അല്ലെ, പ്രസാദമായിട്ട് ഭക്ഷണം, അങ്ങനെയൊക്കെ നമ്മൾ പരിശുദ്ധീകരിക്കണം. അങ്ങനെ തപശ്ചര്യയോടെ എങ്ങനെ ജീവിതം തുടർന്നു പോകണം. അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ശ്രീലരൂപ ഗോസ്വാമി പറയുന്നുണ്ട്. ഇനിയിപ്പോ പതനം സംഭവിച്ചു എന്നാണെങ്കിൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യണ്ട എന്നാണ്. തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങള് പൂർണ്ണമായി പാലിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇതാണ് വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം. വൈഷ്ണവ സമ്പ്രദായത്തില് അങ്ങനെ ഒരു മെച്ചുണ്ട്. എന്താ പറയാ, ഈ പ്രായശ്ചിത്തം ഒന്നും ചെയ്യേണ്ടതില്ല. കൂടുതൽ നമ്മള് ഭക്തിയുത സേവനം തുടർന്ന് വന്നാ മതി. കൂടുതൽ ജപിക്കുക അല്ലെ. എപ്പോഴും നമ്മൾ സേവനം ചെയ്യുന്നത് 4 മണിക്കൂറാണെങ്കിൽ അത് കുറച്ചും കൂടെ കൂട്ടുക അല്ലെ. എന്തെങ്കിലും നമ്മുടെ നിന്ന് തെറ്റ് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു ദീക്ഷയൊക്കെ സ്വീകരിച്ച ഒരു ഡിവോട്ടി, ഒരു ഭക്തൻ എന്തെങ്കിലും ഒരു പതനം സംഭവിച്ചാൽ തന്നെ അത് പ്രായശ്ചിത്തല്ല ചെയ്യേണ്ടത്. കൂടുതൽ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് 3 മാർഗങ്ങളാണ്. ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്താൻ 3 മാർഗങ്ങള്: കർമ്മം, ജ്ഞാനം, ഭക്തി. അനുഷ്ഠാനപരമായ പ്രവൃത്തികളാണ് കർമ്മത്തിന്റെ മണ്ഡലത്തില്. ജ്ഞാനം അഭ്യൂഹത്തിന്റെ മണ്ഡലമാണ്. ഭക്തി മാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അനുഷ്ഠാനപരമായിട്ടുള്ള പ്രവൃത്തികളാണ് കർമ്മത്തിന്റെ മണ്ഡലത്തിൽ വരുന്നത്. ആദ്യം ഒരു ഭക്തന്റെ തുടക്കം എന്താണ്? കർമ്മം, ക്രിയകളൊക്കെ ശരിയാക്കണം അല്ലെ. ഇന്നത് ചെയ്യണം. രാവിലെ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, മംഗളാരതിയിൽ പങ്കെടുക്കുക അല്ലെ, ജപിക്കുക, അതുപോലെ ജ്ഞാനം ആർജിക്കുക, അങ്ങനെ പല ചര്യകള്. അത് ക്രിയ. ആ ക്രിയ ശരിയാക്കി കഴിഞ്ഞാല് പിന്നെ ആ ചെയ്യുന്ന മനോഭാവം മാറണം. ഇത് ഭക്തിയോടെ ചെയ്യണം എന്നുള്ള ആ ഭാവം കൂടി മാറ്റിയെടുക്കണം. ഇപ്പൊ ജ്ഞാനം അഭ്യൂഹത്തിന്റെ മണ്ഡലമാണ്. ജ്ഞാനം നേടണം. അത് എന്നിട്ട് ഭക്തിയാണെങ്കിലോ ഭക്തി മാർഗം, അത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്കോ ഈ കർമ്മമോ ജ്ഞാനമോ പിന്നെ ആവശ്യമില്ല. അവരതിന്റെ വഴിയാണ് വന്നിട്ടുള്ളത് അല്ലെ, ഭക്തി മാർഗത്തിലേക്ക് ഉയർന്നത്. ഭക്തി യോഗം എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടതാണ്. ആ ഭക്തി യോഗത്തിലേക്ക് വന്നു. അങ്ങനെ ഭക്തിയുത സേവനം നിരന്തരം അനുഷ്ഠിച്ചു വന്നവർക്ക് പിന്നെ ജ്ഞാനമാർഗമോ കർമ്മമാർഗമോ ആവശ്യമില്ല. അവിടെ പിന്നെ അനുഷ്ഠാനങ്ങളല്ല അല്ലെ, എന്താ പറയാ, ഡെഡിക്കേറ്റഡ് ആയിട്ട് ഭഗവാനെ സേവനം ചെയ്യാം. അതാണ് പിന്നെ അവിടെ നടക്കുന്നത്. അവിടെ പിന്നെ കൃത്യതയിൽ ഇങ്ങനെ ഓരോ ആചാരങ്ങള് അനുഷ്ഠാനങ്ങള് അതൊന്നുമല്ല പിന്നെ അവിടെ നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെ കിട്ടി. മനസ്സിലായോ? ഒരു വൈഷ്ണവന് എന്തെങ്കിലും പതനം സംഭവിച്ചാല് പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായും പാലിക്കുക മാത്രം. വീണ്ടും കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യുക, കൂടുതൽ ജപിക്കുക അല്ലെ. മിനിമം 16 മാല എന്നുള്ളത് എത്ര വേണമെങ്കിലോ കൂട്ടാം. അങ്ങനെ ജപിക്കുക. അതുപോലെ ഭക്തി സേവനങ്ങൾ നമ്മളിപ്പോ എത്രയാണോ സേവ ചെയ്യണേ അതിന്റെയൊക്കെ സമയം വീണ്ടും സേവ കൂട്ടി ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാണ് വൈഷ്ണവ ഭക്തി സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം, രഹസ്യം ഇതാണ്. ഒരു ക്വസ്റ്റ്യന്റെ ആൻസറായി അവിടെ. പിന്നെ ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് 3 മാർഗങ്ങളുണ്ട്. കർമ്മം, ജ്ഞാനം, ഭക്തി എന്നിവയാണ് 3 മാർഗങ്ങൾ. അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ആ പാരഗ്രാഫിലെ പറയാം. മനസ്സിലായോ? മനസ്സിലായി. 2 ക്വസ്റ്റ്യന്റെ ആൻസർ ഇവിടെ കിട്ടി. ഇനി 66 3-ാമത്തെ പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ 11:21-2 കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് രൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തെളിവായി വിവരിക്കുന്നത്. കൃഷ്ണൻ പറയുന്ന യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ
പിന്നീട് ആരെക്കാളും ഫലോദയകരമായ കർമ്മങ്ങളിലോ ദർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ കാണുന്ന ഒരു സന്ദർഭം ഉദ്ധവരോട് പറയാണ്. ശ്രീല രൂപ ഗോസ്വാമി ഇതുമായിട്ട് ഇങ്ങനെ ഒരു തെളിവായിട്ട് ഉദ്ധരിക്കുകയാണ്. കൃഷ്ണൻ പറയാണ്, യോഗ്യത അയോഗ്യത ഇത് തമ്മില് എങ്ങനെ വേർതിരിക്കാം? ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയവര് പിന്നീട് ഫലദായകമായ കർമ്മങ്ങളിലോ അഭ്യൂഹങ്ങളിലോ ഒക്കെ അഭയം തേടില്ല. അവർക്ക് പിന്നെ കർമ്മം ചെയ്യണത് ഇന്ന ആഗ്രഹം വെച്ചിട്ടല്ല അവർ ചെയ്യുന്നത്, ഭഗവാൻ ആയിക്കൊണ്ട് കർമ്മം ചെയ്യുന്നു എന്നുള്ളതാണ്. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്നിട്ട് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നുണ്ട് എങ്കില് അത് തന്നെയാണ് ഉയർന്ന യോഗ്യത. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു പ്രാമാണികനായ ആചാര്യൻ വേണം. ആ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ചിട്ടയായിട്ട് ജീവിക്കുക, അല്ലെ? തപശ്ചര്യയോടെ ചിട്ടയായിട്ട് ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ യോഗ്യത എന്ന്. അടുത്ത പാരഗ്രാഫ് വായിക്കൂ. ശ്രീമദ് ഭാഗവതത്തിൽ 1:5-17 നാരദ മുനി വ്യാസദേവനെ ഉപദേശിക്കുന്ന ഭാഗം ഈ വീക്ഷണത്തെ പിന്താങ്ങുന്നുണ്ട്. തന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ശ്രീഹരി, അതായത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അതുമല്ല, ഏതു പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഏതെങ്കിലും ദുർജന സമ്പർക്കം മൂലം ഭക്തി സേവനത്തിൽ ഭ്രഷ്ടനായാൽ തന്നെയും അഥവാ ഭക്തി സേവനം പൂർത്തീകരിക്കാനാവാതെ അകാലത്തിൽ മരിച്ചുപോയാൽ തന്നെയും അത് നഷ്ടമാകുകയില്ല. അതേസമയം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണമായ സദ്ഫലം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമല്ലെന്ന് മനസ്സിലാക്കാതെ ഐന്ദ്രിയ സംതൃപ്തനത്തിനു വേണ്ടി പരക്കം പായുന്ന ബദ്ധാത്മാക്കൾക്ക് ലഭിക്കുന്നത് ജനന മരണങ്ങളുടെ പുനരാവർത്തി മാത്രമായിരിക്കുമെന്ന് ചുരുക്കം. ഹരേ കൃഷ്ണ മാതാജി. ഈ കൃഷ്ണ. ഭാഗവതത്തിലെ തന്നെ മറ്റൊരു സന്ദർഭം നാരദമുനി വ്യാസദേവനെ ഉപദേശിക്കുന്ന ഭാഗത്ത് ഈ വീക്ഷണത്തിനെ കാണിക്കുന്നുണ്ട്. ഓരോ വ്യക്തി നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഭഗവാന്റെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തെറ്റുകളും ഭഗവാൻ പൊറുക്കുകയാണ്, അല്ലെ? പിന്നെ തെറ്റുകാരനാകുന്നില്ല ആ വ്യക്തി. ഏത് പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഏതെങ്കിലും കാരണവശാല് ദുസ്സംഗമുണ്ടായി വിചാരിക്കുക, ദുർജനങ്ങളുമായിട്ട് സമ്പർക്കം വന്ന് അങ്ങനെ ഭക്തി സേവനത്തിൽ നിന്ന് താഴെ പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഭക്തി സേവനം പൂർത്തീകരിക്കാനാവാതെ മരിച്ചുപോയി എന്നാൽ തന്നെയും അത്രത്തോളം നേടിയത് നഷ്ടമാവില്ല, അല്ലെ? അതേസമയം സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായി കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും കൃഷ്ണാവബോധം ഇല്ലാണ്ടാണ് അത് ചെയ്യണമെന്നുണ്ടെങ്കിലോ പൂർണ്ണമായിട്ട് സദ്ഫലം അനുഭവിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഭൗതിക മാലിന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊന്നും സഹായകമല്ല എന്നുള്ളത് മനസ്സിലാക്കാതെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പരക്കം പായുന്ന ബദ്ധാത്മാക്കൾക്ക് എന്താ ഉണ്ടാവുക? ജനിമൃതികളിൽ കിടന്ന് ചുറ്റിക്കറങ്ങണം, അല്ലെ? ആ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അത് മാത്രമായിരിക്കും അവരുടെ ഫലം. അതുപോലെ അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവതം 5-ാമത്തെ പറയുന്നു.
കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജന്മമരണങ്ങളുടെ പ്രവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സകല വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം അവർക്ക് ഭൗതിക സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ ധർമ്മങ്ങൾ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ ലഭിച്ച മനുഷ്യ രൂപത്തെ നശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ വാസുദേവന്റെ നേർക്ക് സ്നേഹം ഉണ്ടാവുക, കൃഷ്ണ പ്രേമം ഇല്ലാതെ അങ്ങനെ വളർത്തിയെടുക്കാത്തിടത്ത്, ആ പ്രേമം എന്നുള്ള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം ഈ ഭൗതിക പ്രകൃതിയുടെ നിയമത്തിന്റെ പിടിയിൽ നിന്ന് വ്യക്തികള് രക്ഷപ്പെടില്ല, അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പൊ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതില് അവര് ബദ്ധശ്രദ്ധരാണെങ്കിലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവര് തങ്ങൾക്ക് ലഭിച്ച ഈ അമൂല്യമായ മനുഷ്യ ജന്മം ഉണ്ടല്ലോ അതിനെ വിഫലമാക്കി കളയാണ് ചെയ്യണേ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എത്ര എണ്ണം കിട്ടി നമുക്ക്? ഭക്തി ശുദ്ധവും 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രവുമാണ്. അതായത് പുണ്യകരമായ ജനനം. ഭക്തി എന്ന് പറയുന്നത് ഇന്ന ആൾക്കേ പാടുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല അല്ലെ. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ അഹൈതുക്യ അപ്രതിഹത യയാത്മാ സംപ്രസീദതി എന്നുണ്ട് അല്ലെ. ഭാഗവതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് അധോക്ഷജെ എന്ന് പറഞ്ഞ ഭഗവാന്റെ തന്നെ ഒരു നാമാണ്. നമ്മുടെ പരമധർമ്മം എന്താണ്? ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സവൈ പുംസ, ഭക്തി സേവനത്തിന് ഭൗതികമായ കാരണം ഒന്നുമില്ല. എല്ലാ ജീവികളുടെയും ഭരണഘടനാപരമായ എല്ലാ പദവികൾക്കും തുറന്നു കൊടുക്കുക. ഭക്തി സേവനം ഇന്ന ആൾക്കേ ചെയ്യാവൂ എന്നില്ല, എല്ലാവർക്കുമായി തുറന്ന പൊതുവിതരണം സ്ഥാപിക്കാൻ കഠിനമായി പരിശ്രമിച്ചു അല്ലെ. ആരാ പരിശ്രമിച്ചത്? ശീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. പത്മപുരാണം, തണുത്ത മാസത്തിൽ കുളിക്കാനുള്ള ഗുണനിലവാരം മാത്രമാണ് ആഗ്രഹം. അതുപോലെ ഒരാൾക്ക് ആഗ്രഹവും ആകർഷണവും ഉണ്ടെങ്കിൽ അയാൾക്ക് ഭക്തിയിൽ ഏർപ്പെടാം. ഏതൊരാൾക്കും ഭക്തിയിലേക്ക് വരാൻ അവകാശമുണ്ട് അല്ലെ. മാഘമാസത്തിലെ സ്നാനം എല്ലാവർക്കും ചെയ്യാം. അതുപോലെ തന്നെ വസിഷ്ഠ രാജാവിനോട് ദിലീപ് രാജാവ് പറയുന്നതാണ്. സ്കന്ദപുരാണം, മയൂരധ്വജനിൽ നിന്ന് താഴ്ന്ന ജാതിക്കാര് അല്ലെ, അധകൃത വർഗക്കാര്, അവര് വൈഷ്ണവ രീതിയില് വസ്ത്രം ധരിച്ച് അല്ലെ, തിലകം തൊട്ട് കണ്ഠിമാല ധരിച്ച് അതുപോലെ ജപമാല കയ്യിലിട്ട് വരുമ്പോ വൈകുണ്ഠത്തിൽ നിന്ന് ഇറങ്ങി വന്നവരാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഹരിഭക്തി വിലാസ്, അൽക്കമിക്ക് ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റാൻ കഴിയും അല്ലെ. വെള്ളയോടി എന്താണ്, മെർക്യൂറി വെള്ളയോടിനെ സ്വർണമാക്കി മാറ്റും. അതുപോലെ തന്നെ താഴ്ന്ന ജന്മ സ്വഭാവത്തെ ഏറ്റവും വലിയ വിശുദ്ധനാക്കിയിട്ട് മാറ്റാൻ സാധിക്കും എന്നാണ്. ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങള്. അബദ്ധത്തിൽ വീണാലും കൂടുതൽ കർശനമായി ഭക്തി ചെയ്യുക. അഥവാ പതനം സംഭവിച്ചു എന്ന് വെച്ചാല് പ്രായശ്ചിത്തല്ല ചെയ്യേണ്ടത്, കൂടുതൽ ഭക്തി സേവനം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. പ്രായശ്ചിത്തത്തിന്റെ ആവശ്യമില്ല. അതിനാൽ ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ആവശ്യമില്ല. 3 മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു അല്ലെ. ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടാൻ കർമ്മം, ജ്ഞാനം, ഭക്തി. പക്ഷെ ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാല് പിന്നെ കർമ്മവും ജ്ഞാനവും ആവശ്യമില്ല. കൃഷ്ണൻ മുതൽ ഉദ്ധവർ വരെ പല പല ഉദാഹരണങ്ങള്. ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നതും നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുന്നതുമാണ് ഏറ്റവും നല്ല യോഗ്യത. എന്താണ് യോഗ്യത? ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കുക. പതനം സംഭവിക്കാതിരിക്കാൻ നമ്മൾ കോഷ്യസ് ആയിരിക്കണം അല്ലെ, ജാഗ്രത ഉണ്ടാവണം. നിയന്ത്രണ തത്വങ്ങളൊക്കെ പാലിക്കുക, അതാണ് ഏറ്റവും നല്ല യോഗ്യത. വർണ്ണാശ്രമധർമ്മം കാലഹരണപ്പെട്ടു, കാരണം അത് ക്രമേണ ഉയർത്തുന്നു. അതേസമയം നേരിട്ട് ഭഗവാനിൽ സമർപ്പിക്കാൻ നമ്മെ സഹായിക്കുന്നു. വർണ്ണാശ്രമ ധർമ്മപ്രകാരം കർമ്മം ചെയ്തത് കൊണ്ട്, ഭഗവാനില് ശ്രദ്ധയില്ലാതെ ചെയ്തത് കൊണ്ട് പ്രയോജനം ഇല്ല അല്ലേ. കൃഷ്ണാവബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക. നാരദൻ വ്യാസദേവനോട് പറഞ്ഞു, തൊഴിൽപരമായ കടമയല്ലെങ്കിലും കൃഷ്ണന് കീഴടങ്ങിയാലും ഉയർത്തപ്പെടുന്നു. അതേസമയം തിരിച്ചും ശരിയല്ല. അതായത് ഭഗവാനില്
നേരിട്ട് അഭയം പ്രാപിക്കുമ്പോൾ ഒരാളുടെ തെറ്റുകളൊക്കെ ഭഗവാൻ പൊറുക്കുകയാണ് അല്ലെ. ഏത് പരിതസ്ഥിതിയിലും അയാളുടെ സുരക്ഷ ഭഗവാനാണ് നിർവഹിക്കുന്നതും. ഋഷഭദേവൻ ഇഫ് എൻഗേജ്ഡ് ഇൻ വർണ്ണാശ്രമ ധർമ്മ ബട്ട് നോട്ട് ശുദ്ധമായ ഭക്തിയുത സേവനത്തില് നിരതനായിട്ടില്ല എങ്കില് വർണ്ണാശ്രമ ധർമ്മത്തെ മാത്രം ആശ്രയിച്ചവർക്ക് അവരുടെ നരജന്മം വിഫലമാക്കുകയാണ് ചെയ്യണേ എന്ന് പറഞ്ഞു. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നുണ്ട്, വർണ്ണാശ്രമ ധർമ്മം ഉപേക്ഷിച്ച് എന്നെ അഭയം പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിയും ഉത്തമനാണ്. മഹർഷിമാർക്ക് പൂർവികരോടും ദേവന്മാരോടും കുടുംബത്തോടും സമൂഹത്തോടും ഇനി കടമില്ല. അതിവിടെ പറയാൻ പോണേയുള്ളൂ. ഉദ്ധവരോട് പറയുന്ന വാക്കുകളാണ്. തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ. എന്ന് വെച്ചാൽ മനുഷ്യ സ്നേഹം, ധാർമ്മിക മൂല്യം, സദാചാരം, പരാർത്ഥത, രാഷ്ട്രീയം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതിക ലോകത്തിന്റെ കണക്കിൽ മാത്രമേ നല്ല മനുഷ്യരാകുന്നുള്ളൂ എന്നർത്ഥം. ശ്രീമദ് ഭാഗവതവും വേദപ്രമാണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് കൃഷ്ണാവബോധമുള്ളവർ മറ്റുള്ളവരെക്കാൾ വളരെ ഉയർന്ന പടിയിലാണെന്ന സത്യമാണ്. രാഷ്ട്രീയത്തിലോ വലിയ വലിയ പദവികളിലോ ഇരിക്കുന്നവര് ഭൗതികമായ നേട്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കുന്നത് അല്ലെ. അവരെക്കാളൊക്കെ ഉയർന്നവരാരാണ്? ഭക്തിയുത സേവനം അല്ലെ, കൃഷ്ണഭക്തിയിൽ വന്നവരാണ്. അടുത്ത പാരഗ്രാഫ് 68 ആദ്യത്തെ പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ഇതേ കാര്യം കരവർണ മുനി നിമി മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭാഗവതം 5:41. രാജൻ അനുസൃതമായ നിയുക്ത നർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ വിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വ പിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപമുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. പിറന്നു വീഴുമ്പോൾ മനുഷ്യൻ പലതരത്തിലാണ്. വേദങ്ങളും മറ്റ് മതഗ്രന്ഥങ്ങളും വായിക്കുന്നത് കൊണ്ട് അവർ ഋഷിമാരോട് കടപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് വ്യാസനിർമ്മിതമായ ഗ്രന്ഥങ്ങൾ നാം പ്രയോജനപ്പെടുത്തുന്നു. വ്യാസദേവൻ നമുക്ക് വേണ്ടി വേദങ്ങൾ എഴുതി അതിനു മുമ്പ് വേദങ്ങൾ വാമൊഴിയായി തലമുറകളിൽ പകരുകയായിരുന്നു പതിവ്. വേദമന്ത്രങ്ങൾ ശിഷ്യന്മാർ കേട്ടു പഠിക്കുകയായിരുന്നു പണ്ടൊക്കെ. പിൽക്കാലത്ത് ഇനിയുള്ള കാലം ആളുകൾ ഓർമ്മശക്തി കുറവുള്ളവരായിരിക്കും എന്ന് മനസ്സിലാക്കി അവയെല്ലാം എഴുതി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിന്റെ ഫലമായിട്ടാണ് പുരാണം, വേദാന്തം, മഹാഭാരതം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥരൂപത്തിൽ വൈദിക ജ്ഞാനം മുഴുവനും അദ്ദേഹം പകതിരിച്ചു തന്നത്. ഹരേ കൃഷ്ണ മത. ഹരേ കൃഷ്ണ. ഭാഗവതത്തില് നവയോഗികളും നിമി മഹാരാജാവും തമ്മിലുള്ള കോൺവെർസേഷനില് അല്ലെ ചോദിക്കുകയാണ്, വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ ഒക്കെ ഉപേക്ഷിച്ചാല് ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവര് എല്ലാ കടങ്ങളിൽ നിന്നും മോചിതരായി എന്ന്. ഓരോ വ്യക്തി ജനിക്കുമ്പോഴും 5 കടങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നത് അല്ലെ. മഹർഷിമാരോട്, പൂർവ്വ പിതാക്കളോട്, ഇതര ജീവാത്മാക്കളോട്, കുടുംബത്തോട്, സമൂഹത്തോട് ഒക്കെ നമുക്ക് കടപ്പാടുകളുണ്ട്. ഇപ്പൊ നമ്മൾ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ. ഇതൊക്കെ ആചാര്യന്മാരുടെ സംഭാവനയാണ് നമുക്ക്. അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ നമ്മൾക്ക് ഇവിടെ ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കന്മാരും അവരുടെ പ്രപിതാക്കന്മാര് ഒക്കെ എല്ലാവരോടും നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തോട്, എല്ലാ സഹജീവികളോടൊക്കെ, സമൂഹത്തോട് എല്ലാം നമുക്ക് കടപ്പാടുകളുണ്ട്. പക്ഷെ ഒരു ഭക്തിയുത സേവനത്തിൽ നിരതനായ ഒരാൾക്ക് ഒരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല എന്നാണ്. ഈ പാപം മുക്തിക്കായിട്ടാണ് ഈ പഞ്ചമഹായജ്ഞങ്ങള്. മഹായജ്ഞം എന്ന് പറഞ്ഞാൽ ഈ 5 കൂട്ടരോടുള്ള ഋണങ്ങള് അതൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത് മഹാപാപങ്ങളിൽ നിന്നൊക്കെ വിമുക്തിക്ക്. പക്ഷെ ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുന്നവർക്ക് ഈ 5 യജ്ഞങ്ങളും പിന്നെ ചെയ്യേണ്ടതില്ല എന്നാണ്. പിറന്നു വീഴുമ്പോൾ തന്നെ മനുഷ്യര് പലതരത്തില് ഋണബദ്ധരാണ്. വേദങ്ങളും മറ്റു മതഗ്രന്ഥങ്ങളും വായിക്കുന്നത് കൊണ്ട് നമ്മൾ ഋഷിമാരോട് കടപ്പെട്ടിരിക്കുന്നു അല്ലെ. വ്യാസനിർമ്മിതമായ ഗ്രന്ഥങ്ങള് ശ്രീമദ് ഭാഗവതം
ഭഗവത്ഗീത ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനൊക്കെ ആ ആചാര്യനോട്, ആ മഹാത്മാക്കളോടൊക്കെ കടപ്പാടുണ്ട്. വേദമന്ത്രങ്ങൾ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു? ശിഷ്യന്മാര് കേട്ടിട്ടാ പഠിച്ചിരുന്നത്. അന്നൊക്കെ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് സത്യയുഗത്തിലുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിശാലികളായിരുന്നു അവര്. പിന്നീട് ഇപ്പൊ പ്രായേണ അല്പായുഷ സഭ്യ കലോ വസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. ഇപ്പൊ കലിയുഗത്തിലെ ആൾക്കാര് അല്ലെ, ബുദ്ധി കുറവുള്ളവര്, ഭാഗ്യം കുറവുള്ളവര്, അതുപോലെ പല പല കഷ്ടങ്ങളാല് പീഡിതരായവര് ഒക്കെയാണ്. അതിനാല് അവർക്കിപ്പോ എഴുതി സൂക്ഷിക്കേണ്ടി വന്നു അല്ലെ. പണ്ട് ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുമ്പോ ശിഷ്യൻ അത് ഹൃദിസ്ഥായി, അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന് കൊടുക്കും. അങ്ങനെയായിരുന്നു. ഇപ്പൊ ഗ്രന്ഥങ്ങള് 10 വട്ടം വായിക്കണം അല്ലെ നമുക്കൊക്കെ എന്തെങ്കിലും ഒന്ന് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ. അതുപോലെ ആണ്. അതുകൊണ്ടാണ് പുരാണം, വേദാന്തം, മഹാഭാരതം, ശ്രീമദ് ഭാഗവതം ഒക്കെ ഗ്രന്ഥരൂപത്തിൽ പിന്നീട് എല്ലാ വൈദിക ജ്ഞാനവും വകതിരിച്ച് നമുക്ക് ഗ്രന്ഥരൂപത്തിൽ തന്നിരിക്കണത്. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നമുക്ക് കടപ്പാടുള്ള മറ്റു ചില മഹർഷിമാരാണ് ഗൗതമൻ, നാരദൻ, ശങ്കരാചാര്യർ തുടങ്ങിയവർ. അവരുടെ ജ്ഞാനം നാം ഉപയോഗപ്പെടുത്തുന്നു. പിതൃക്കളോടുള്ള ഋണമാണ് മറ്റൊന്ന്. നമുക്ക് ജന്മം തന്നത് അവരാണ്. അത് തന്നെ കടപ്പാടിന് കാരണം. അവരുടെ പേരും പെരുമയും സമ്പത്തുമെല്ലാം നാം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഈ കടം വീട്ടാനാണ് മരണശേഷം അവർക്ക് പിണ്ഡം അർപ്പിക്കുന്നത്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മനുഷ്യവർഗം, മൊത്തത്തിൽ നമുക്ക് പലതരത്തിൽ സഹായം നൽകുന്ന ജീവികൾ. നമ്മുടെ കടപ്പാടിന്റെ പട്ടിക അവസാനിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതന്നെ മഹർഷിമാര് പലരും നമുക്ക് കടപ്പാടുണ്ട്. അവരുടെയൊക്കെ ജ്ഞാനമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ പിതൃക്കളോടുള്ള ഋണം, നമുക്ക് ജന്മം നൽകിയവര് അല്ലെ, അവരുടെ പേര്, പെരുമ, സമ്പാദ്യം, സ്വത്തുകള് ഒക്കെ നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ കടം വീട്ടുന്നതിനായിട്ട് പിതൃക്കൾക്ക് പിണ്ടദാനം ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ബന്ധുക്കളോടും മനുഷ്യവർഗത്തിനോടും മൊത്തത്തിലും അതുപോലെ എല്ലാ ജീവികളോടും നമ്മളുടെ കടപ്പാടുണ്ട്. ഇങ്ങനെ ദേവന്മാര്, പൂർവ്വപിതാക്കള്, ഋഷിമാര് എന്നിവരോടും മൃഗങ്ങളോടും മൊത്തത്തിൽ സമൂഹത്തോടും നമുക്ക് കടപ്പാടുണ്ട്. എന്നാൽ ഭക്തിയുത സേവനത്തോടെയോ എല്ലാ കടമകളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവന് പിന്നെ ഒരു കടവും ശേഷിക്കുന്നില്ല. അപ്പൊ എന്തുമാത്രം നമ്മൾ ഒരെണ്ണം ചെയ്താൽ മതി? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം എന്താണ്? കേന പ്രകാരേണ മന കൃഷ്ണേ നിവേശയേത് എന്നാണ്. ഏത് വിധത്തിലും കേന പ്രകാരേണ മന കൃഷ്ണേ നിവേശയേത് എന്നാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ മറ്റുള്ള കടങ്ങൾ തീർക്കാനോ ഒന്നിനും നമുക്ക് ശ്രമിക്കേണ്ട. ഭഗവാൻ പറഞ്ഞു അല്ലേ ഭഗവത്ഗീതയില്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാം എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞു. ഭഗവാനിൽ സ്വാത്മാർപ്പണം പിന്നെ കടമകളൊന്നും നിറവേറ്റാൻ സാധിച്ചില്ലല്ലോ എന്നൊന്നും വിഷമിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാൻ ആവർത്തിച്ച് പറയാണ്, സംശയിക്കേണ്ട. മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റു ചെയ്തു എന്ന് കരുതേണ്ട. ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. ഹരേ കൃഷ്ണ. 69-ാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൂടുതൽ തെളിവുകൾ അഗസ്ത്യ സംഹിതയിലുണ്ട്. വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങൾ ഒന്നും ജീവൻ മുക്തന്മാർക്കു ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ഭക്തന്മാർ മുക്താത്മാക്കളാണ്.
അതിനാൽ അവർ വേദങ്ങളിൽ പറയുന്ന അനുഷ്ഠാന ക്രമങ്ങൾ പാലിക്കേണ്ടതില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:5-42 കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നു, രാജൻ, അർദ്ധദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവൻ ഭഗവാൻ കൃഷ്ണനിൽ ഭക്തിയുത സേവനം നടത്തുന്നതിനു കേന്ദ്രീകരിക്കുന്നവൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്. അങ്ങനെയിരിക്കെ അബദ്ധവശാലോ യാദൃശ്ചികമായോ അയാൾ നിഷിദ്ധ കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തമോ ശുദ്ധികർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തന്റെ യാദൃശ്ചികമായ തെറ്റ് അദ്ദേഹം കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്തുകൊള്ളും. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ സവിശേഷ താല്പര്യം കാണിക്കുമെന്നും ഭക്തന്മാരുടെ പതനത്തിനിടയാക്കുന്നതൊന്നും സംഭവിക്കുകയില്ലെന്നും ഭഗവത്ഗീതയിൽ പലവട്ടം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭഗവാൻ സദാ അവരെ കാത്തുകൊള്ളും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അഗസ്ത്യ സംഹിതയിൽ എന്താ പറയണേ? ഈ ജീവൻ മുക്തന്മാർക്ക് പിന്നെ വേറെ ഒരു തത്വങ്ങളും വേറെ ഒരു ഗ്രന്ഥങ്ങളിൽ പറയുന്ന ക്രമീകരണങ്ങളൊന്നും ആവശ്യമില്ല എന്ന്. ഇപ്പൊ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര് അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ സേവനം, അതൊക്കെ അവരൊക്കെ ഒക്കെയും ഇത് ബാധകമാണ്. അനുഷ്ഠാന ക്രമങ്ങൾ പിന്നെ ഒന്നും പാലിക്കേണ്ടതില്ല. കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നുണ്ട്, അർദ്ധദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിക്കുക, ശക്തി മുഴുവനും നമ്മളുടെ എല്ലാ ഊർജവും കൃഷ്ണനില് ഭക്തിയുത സേവനം നടത്തുന്നതിന് കേന്ദ്രീകരിക്കുക. അതാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന്. ഇപ്പൊ അബദ്ധവശാലോ യാദൃഷ്ടികമായിട്ടോ അങ്ങനെ ഒരു ഭക്തൻ, പരിശുദ്ധ ഒരു കൃഷ്ണ ഭക്തൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തോ ശുദ്ധികർമ്മങ്ങളോ ഒന്നും ചെയ്യേണ്ട. അന്തര്യാമിയായിട്ട് ഇരിക്കണ ആ ഭഗവാൻ തന്നെ ആ യാദൃച്ഛികമായ തെറ്റ്, ഭഗവാന്റെ ഒരു ഭക്തന്റെ തെറ്റ് ഭഗവാൻ കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്യും എന്നാണ്. കൃഷ്ണൻ ഭക്തന്മാരുടെ കാര്യത്തില് സവിശേഷ ശ്രദ്ധ താല്പര്യം കാണിക്കും അല്ലെ. ഭഗവാന് ആരോടും പക്ഷപാതമില്ല, എന്നാലും ഭക്തനോട് ഒരു പ്രത്യേക ഇഷ്ട ഭഗവാന് അല്ലെ. അപ്പൊ ഭക്തന്മാരുടെ പതനത്തിന് ഇടയാക്കുന്നത് ഒന്നും സംഭവിക്കില്ല എന്ന് ഭഗവത്ഗീതയില് നമേ ഭക്ത പ്രണശ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അത് പലവട്ടം ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ സദാ അവരെ കാത്തുകൊള്ളും എന്നാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇന്നത്തെ 3 ചോദ്യത്തിന്റെ ഉത്തരം 3 ചോദ്യം? 5-ാമത്തെ അധ്യായത്തിൽ എത്ര ചോദ്യാണ്? 3 മാതാജി. ഹരേ കൃഷ്ണ. 3. 3ന്റെ ആൻസർ കിട്ടിയോ? കിട്ടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ. എനിക്ക് ചോദ്യം കിട്ടിയില്ലല്ലോ ഇന്നലെ അയച്ചത്. എന്താ? ഇന്നലെ അയച്ച ചോദ്യം എനിക്ക് കിട്ടിയിട്ട് കാണുന്നില്ല. ബാക്കി എല്ലാവർക്കും കിട്ടിയോ? എനിക്ക് മാത്രമേ ഉള്ളൂ കിട്ടാത്ത. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. കിട്ടി പ്രഭുജി, കിട്ടി. ഓക്കെ, ശരി. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 36-ാമത്തെ ക്വസ്റ്റ്യന് ആൻസർ 64-ാമത്തെ പേജിലെ അവസാനത്തെ പിന്നെ പാരഗ്രാഫ് തൊട്ട് തന്നല്ലോ മാതാജി. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാവബോധ. അതെ അതെ അതെ. ഹരേ കൃഷ്ണ. ഇന്ന് വേറെ സംശയമൊന്നുമില്ലല്ലോ. എനിക്കിന്ന് ഭക്തി വൈഭവയുടെ എക്സാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ 5 മിനിറ്റ് മുമ്പ് ഇറങ്ങിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.